ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ഗൈസ്. അപ്പം നമ്മൾ ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സാൻഡ്വിച്ച് മേക്കിംഗ് മെഷീൻ എടുത്തിട്ടുണ്ട്. ഇല്ലാത്തവർ ഫ്രൈ പാനിൽ വെച്ചുണ്ടാക്കാനും പറ്റും. അപ്പോൾ നമ്മൾ കയ്യിൽ ഒരു മെഷീൻ ഉണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ചുണ്ടാക്കാൻ വെച്ചു. പിന്നെ നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്, ഞാൻ കുക്കുംബർ എടുത്തിട്ടുണ്ട്, കേരിക്ക, പിന്നെ ഒരു ഉള്ളി, ആവശ്യത്തിന് ഉള്ളി, തക്കാളി, ഇതൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബട്ടറും വേണം കേട്ടോ. പിന്നെ നമ്മൾ ഉള്ളി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക, ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് കടയിൽ കിട്ടുന്ന മാതിരത്തെ സാൻഡ്വിച്ച് ഒന്നല്ല, ഇതൊരു നാടൻ സ്റ്റൈല് സാൻഡ്വിച്ചാണ്. പിന്നെ നമ്മളത് തക്കാളി ഉള്ളി വെട്ടി മാറിയ ശേഷം ചിക്കൻ പൊരിച്ച് നമ്മൾ ഇതുപോലത്തെ ഒരു പാത്രത്തിലെല്ലാം മിക്സിയിൽ ചെന്ന് അരച്ചെടുക്കുക. പിന്നെ ഇതുപോലത്തെ വെച്ചിട്ടൊന്ന് വലിച്ച് സെറ്റാക്കി എടുക്കുക. അപ്പം എന്നെ കൊണ്ട് വലിച്ചിട്ട് കൂടുന്നില്ല, എൻ്റെ ഉമ്മ വേകാണ്ട് നല്ല പോലെ വലിച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇതല്ലാത്തവർ മിക്സിയിൽ വെച്ച് ഇതാക്കിയാലും മതി. അപ്പം ഇത് കടയിൽ കിട്ടുന്ന മായത്തതല്ലാന്ന് ഞാൻ പിന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനാണ് സ്റ്റൈല് സാൻഡ്വിച്ചാണ്. എന്നിട്ട് നമ്മൾ ഉള്ളിയും തക്കാളി ഒരു കട്ട് ചെയ്ത് മാറ്റി വെച്ചതും ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടത് ഒന്ന് മുകളിട്ട് ഒരു വലിക്കാം. ഇതൊന്ന് ഇതാക്കിയതിന് ശേഷം ഇതിലിട്ടെടുത്ത് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ വെച്ച കുക്കുംബറും ഇതേ ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കട്ട് ചെയ്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം, ഒന്ന് വലിച്ച് ഇതാക്കാം. ഈ ഒരു പരിപാടി ആയിട്ടുണ്ട്. ഇവിടെ ആ ഒരു ഇതിരിക്കുന്ന ഒരു ചിക്കൻ ഉള്ളിയും തക്കാളി ഒക്കെ മാറ്റി വെച്ചിലേക്ക് ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്തിട്ട് ഇവിടെ മാറ്റി വെക്കാം. ഈ ഒരു പരിപാടി ശേഷം നമുക്കത് മാറ്റി വെക്കാം. അപ്പം മാറ്റി വെക്കുന്ന മേലെ കുറച്ച് കുരുമുളക് ഇട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കിയെടുക്കാം. അറിയാത്തവർക്ക് പിന്നെ കാണിച്ചത് ഒരു മുട്ടയുടെ ഫുള്ളും പിന്നെ മുട്ടയുടെ വെള്ള പോർഷൻ മാത്രം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ടയുടെ മഞ്ഞ ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്, ചെയ്യുന്നവർക്ക് ചെയ്യാം, ചെയ്യാത്തവർക്ക് ചെയ്യാതിരിക്കാം എന്നാണ് നിങ്ങളത്. പിന്നെ വെളുത്തുള്ളി, സുക്ക, ഒരു ഉപ്പും കൂട്ടിട്ട് ഇതൊന്ന് കൊടുത്തതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അടിക്കുക. ഇതൊരു പരിപാടിന് ശേഷം നമ്മളത് ആ ഒരു മിക്സിലേക്ക് ഒന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഞാൻ പിന്നെ ഓർമ്മിക്കുകയാണ്, സാധാ സാൻഡ്വിച്ച് മാതിരിയുള്ള ഇതൊരു നാടൻ സ്റ്റൈൽ സാൻഡ്വിച്ചാണ്. അപ്പോൾ സാധാ സാൻഡ്വിച്ച് ഇങ്ങനെയല്ല ഉണ്ടാക്കില്ലത്, വേറെ സ്റ്റൈലിലാണ് ഉണ്ടാക്കുക. അത് നമ്മൾ ഒരു സാൻഡ്വിച്ച് മേക്കിംഗ് മെഷീൻ ഒന്നെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു ബ്രെഡിന് മേലേക്ക് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് എടുത്തിട്ട് ഒരു അതിൻ്റെ മേലെ ഒന്ന് കുറച്ച് മാറ്റി കൊടുക്കുക. ഇത് പകുതിയറിയാം. ഇനി നമുക്ക് ആ ഒരു മിക്സിലാണ് നേരത്തെ ഉണ്ടാക്കിയിട്ട് കുക്കുംബർ, തക്കാളി, ചിക്കൻ, മയോണൈസ് ആ ഒരു മിക്സിൽ മേലേക്കൊന്ന് കൊടുക്കുക. ഇതൊരു ബ്രെഡ് പിന്നെ മേലെ വെക്കുക. ഉച്ചക്ക് ആംപ്ലേറ്റ്, ചോറ്, ഉപ്പേരി, അപ്പേരി ഒക്കെ ചെയ്തതിനു ശേഷം നമ്മളൊരു സാൻഡ്വിച്ച് മേക്കിംഗ് മൂടി കൊടുക്കുക. മൂടി കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു ബട്ടർ എടുത്തിട്ടുണ്ട്. ബട്ടറിൻ്റെ പീസ് എടുത്ത് മുറിച്ച് ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് ഇതുപോലെ. അതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. അതിൻ്റെ മേലൊക്കെ ഒരു ബട്ടർ വെച്ചിട്ട് ഒരു തുറന്നുകൂടെ മൂടി കൊടുക്കാം. ഇവിടെ തുറന്നിട്ടുണ്ടെങ്കിൽ ആ ബട്ടർ മുഴുവൻ മെൽറ്റ് ആയിട്ടുണ്ടാവും. അങ്ങനെ സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇത് എടുത്തിട്ട് നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം.
ഒന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കുക രസം കാണാൻ ഓഫാക്കി കട്ട് ചെയ്തിട്ട് നമ്മൾ പീസ് എടുത്ത് കഴിച്ചു നോക്കി സാധനം അടിപൊളിയായിരുന്നു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇങ്ങനെ മാത്രമല്ല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് മെഷീൻ ഇല്ലാത്തവർ ഇതുപോലെ ബ്രൈഫാനിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ബ്രൈഫാൻ ഉണ്ടാക്കിയതാണ് ഇത് ഇപ്പം രണ്ടും വലിയ ടേസ്റ്റൊക്കെ തന്നെ ആവും മെഷീൻ ഉണ്ടാക്കിയ നടുക്കിൽ വരാൻ കുറച്ച് ഡിസൈനൊക്കെ ആവും ഇന്നത്തെ വീഡിയോ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്യാം അപ്പോൾ കൂട്ടുകാർക്കും നാട്ടുകാർക്കും എല്ലാവർക്കും കുടുംബക്കാർക്കും ഷെയറും ചെയ്തോളി അപ്പോൾ ബൈ